വിറകുപയോഗിച്ചുള്ള ഡ്രയറുകൾ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുണ്ടിയേരുമ സ്വദേശി ഹൈദർ ട്രൈബ്യൂണലിനെ സമീപിച്ചത്. ഇതുപ്രകാരം ഓഗസ്റ്റ് 16-നും സെപ്റ്റംബർ 25-നും കേസ് പരിഗണിച്ചിരുന്നു. എന്നാൽ 25-ന് നടന്ന ഓൺലൈൻ സിറ്റിംഗിൽ ഹർജിക്കാരന് വേണ്ടി അഭിഭാഷകൻ ഹാജരായിരുന്നില്ല. ഇടുക്കിയിലെ പ്രധാന ഏലം ഉൽപാദന മേഖലകളായ ഉടുമ്പൻചോല, പാമ്പാടുംപാറ, വണ്ടൻമേട്, രാജാക്കാട്, രാജകുമാരി, ശാന്തൻപാറ പഞ്ചായത്തുകളെയും ഡ്രയർ ഉടമകളെയും കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. വിറക് ഡ്രയറുകൾ നിരോധിച്ചാൽ ഇടുക്കിയിലെ ഏലം മേഖല കടുത്ത പ്രതിസന്ധിയിലാവുമെന്ന് ഡ്രയർ ഉടമകൾ അഭിപ്രായപ്പെട്ടു. ഏതാണ്ട് 20 ലക്ഷം രൂപ 500 കിലോയുടെ ഡ്രയറിന് ചെലവ് വരുമെന്നാണ് പറയുന്നത്. 20 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്നാണ്, എത്ര കാലം കണ്ടാണ് അതിന്റെ മുടക്കമുതൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം അത്രയും പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കതിന്റെ ലാഭം പ്രതീക്ഷിക്കണം. ലാഭം പ്രതീക്ഷിക്കുമ്പോൾ ഇതിന്റെ എല്ലാം ഇത് കൃഷിക്കാരന്റെ തലയിലേക്ക് വരാനാണ് സാധ്യത കൂടുതൽ. ഡ്രയർ ഉടമകൾക്കായി ജോയിസ് ജോർജ് ട്രൈബ്യൂണലിൽ ഹാജരായി. ഹൈദർ ട്രൈബ്യൂണലിൽ ഹർജി സമർപ്പിച്ച മുണ്ടിയേരുമ സ്വദേശിയുടെ വീട്ടിലേക്ക് കർഷക കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും നടത്തിയിരുന്നു. സി മലയാളം ന്യൂസ് ഇടുക്കി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.